നമസ്കാരം, പ്രധാന വാർത്തകൾ. സ്ത്രീകളെ പള്ളിയിൽ കയറ്റണമെന്ന കോടിയേരിയുടെ പ്രസ്താവന കലാപം സൃഷ്ടിക്കാനെന്ന് കെ പി സി സി പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ശബരിമല വിഷയത്തിൽ കോൺഗ്രസ് വിശ്വാസികൾക്കൊപ്പം, സി പി ഐ എമ്മിന്റെ ശ്രമം സമാധാന അന്തരീക്ഷം തകർക്കാനെന്നും മുല്ലപ്പള്ളി. വിദ്യാർത്ഥി മാപ്പപേക്ഷിച്ചിട്ടും കോളേജിൽ തിരിച്ചെടുത്തില്ല. തിരിച്ചെടുക്കൽ വൈസ് ചാൻസലറുടെ വിദേശ പര്യടനത്തിന് ശേഷം. കേന്ദ്ര സർവകലാശാലയിലെ വിദ്യാർത്ഥി പ്രശ്നം രാഷ്ട്രീയവൽക്കരിക്കാനും നീക്കം. പയ്യന്നൂർ ഇനി രാജ്യത്തിന് സമുദ്രശാസ്ത്രജ്ഞരെ സംഭാവന ചെയ്യുമെന്ന് മന്ത്രി ജെ മേഴ്സിക്കുട്ടി. പയ്യന്നൂരിലേത് കേവലം സെന്റർ മാത്രമല്ല, കോളേജ് കൂടിയെന്ന് മന്ത്രി. കോളേജ് കെട്ടിട പ്രവൃത്തി നഗരസഭ മുൻകൈയെടുത്ത് നടത്തണമെന്നും മന്ത്രി. ആർ എസ് പി സംസ്ഥാന സെക്രട്ടറി എ എ അസീസ്. പിണറായിയുടെ ശ്രമം നാട്ടിൽ കലാപമുണ്ടാക്കാനാണെന്നും അസീസ്. വിശദമായ വാർത്തകളിലേക്ക്. സുന്നി പള്ളികളിൽ സ്ത്രീകളെ കയറ്റണമെന്ന കോടിയേരിയുടെ പ്രസ്താവന മലബാറിൽ കലാപം സൃഷ്ടിക്കാനെന്ന് കെ പി സി സി പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. നാടിന്റെ സമാധാനാന്തരീക്ഷം തകർക്കാനാണ് സി പി എം ശ്രമം. ശബരിമല സ്ത്രീ പ്രവേശനത്തിൽ കോൺഗ്രസ് വിശ്വാസികൾക്കൊപ്പമാണ്. കൊടിപിടിച്ച് സമരത്തിനിറങ്ങില്ലെന്നും മുല്ലപ്പള്ളി രാമചന്ദ്രൻ കണ്ണൂരിൽ പറഞ്ഞു. ഒരുപക്ഷെ ഒരു ടൂറിസ്റ്റ് എന്ന രൂപത്തിൽ ക്ഷേത്രം കാണാൻ പോകും. സുന്നികളുടെ പള്ളി, ഇദ്ദേഹം ആരാണ് പറയാൻ? ഈ രാജ്യത്തെ ചിന്തിക്കുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മാത്രമല്ല, കേരളീയ പൊതുസമൂഹം, മതേതര വിശ്വാസികൾ ഈ കാര്യത്തെ വിലയിരുത്താൻ തയ്യാറാകണം. വില കുറഞ്ഞ മൂന്നാം തരം രാഷ്ട്രീയമാണ് അവർ കളിക്കുന്നത്. അത് തീക്കൊണ്ടുള്ള കളിയാണ് എന്ന കാര്യം ശ്രീ കോടിയേരി ബാലകൃഷ്ണനോട് ഞാനൊരു താക്കീത് എന്ന രൂപത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. കേന്ദ്ര സർവകലാശാലയിലെ വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ച സംഭവത്തിൽ മാപ്പപേക്ഷ നൽകിയിട്ടും വിദ്യാർത്ഥിയുടെ സസ്പെൻഷൻ പിൻവലിച്ചില്ല. അതേസമയം കേന്ദ്ര സർവകലാശാലയിലെ വിദ്യാർത്ഥി പ്രശ്നം രാഷ്ട്രീയവൽക്കരിക്കാനുള്ള നീക്കവും സജീവമാണ്. കേന്ദ്ര സർവകലാശാലയിലെ രണ്ടാം വർഷ പി ജി വിദ്യാർത്ഥി അഖിൽ താഴത്തിനെ ഫേസ്ബുക്കിൽ കുറിപ്പിട്ടതിന്റെ പേരിലാണ് സസ്പെൻഡ് ചെയ്തത്. നടപടി പിൻവലിക്കുന്ന കാര്യത്തിൽ തീരുമാനം വൈകുന്നതിനിടെ അഖിൽ സർവകലാശാല ഹെലിപ്പാഡിന് സമീപം കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇതേ തുടർന്നാണ് ക്യാമ്പസിൽ വിദ്യാർത്ഥി സമരം ശക്തമായത്. ജില്ലാ കലക്ടറുടെ അധ്യക്ഷതയിൽ ക്യാമ്പസിൽ കഴിഞ്ഞ ദിവസം നടന്ന സമവായ ചർച്ചയിലെ തീരുമാനത്തെ തുടർന്നാണ് അഖിൽ സർവകലാശാലയ്ക്ക് മാപ്പപേക്ഷ എഴുതി നൽകിയത്. വിദ്യാർത്ഥി മാപ്പപേക്ഷ നൽകിയെങ്കിലും വിദേശയാത്രയിലുള്ള വി സി തിരിച്ചെത്തിയാൽ മാത്രമേ അച്ചടക്ക നടപടി പിൻവലിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ സാധിക്കൂ എന്ന നിലപാടിലാണ് സർവകലാശാല അധികൃതർ. ഇതിനിടയിൽ ക്യാമ്പസിൽ രാഷ്ട്രീയവൽക്കരണം നടക്കുന്നുവെന്നാരോപിച്ച് ബി ജെ പിയും സി പി എമ്മും രംഗത്ത് വന്നു. ക്യാമ്പസിൽ കലാപം ഉണ്ടാക്കാനുള്ള നീക്കമാണ് സി പി ഐ എമ്മും എസ് എഫ് ഐയും നടത്തുന്നതെന്നാണ് ബി ജെ പിയുടെ ആരോപണം. വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ തന്നെ മുമ്പോട്ട് വെച്ചിട്ടുള്ള ഞങ്ങളിപ്പോൾ വേണമെങ്കിൽ ഇപ്പോൾ എഴുതി തരും എന്ന് പറഞ്ഞ് 5 മണി വരെ സമയം അനുവദിച്ച് 5 മണിക്കുള്ളിലായിട്ട് മാപ്പപേക്ഷ കൊടുക്കാമെന്ന് പറഞ്ഞത് അത് ലംഘിച്ചുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാതെ യൂണിവേഴ്സിറ്റി, സെൻട്രൽ യൂണിവേഴ്സിറ്റി അവിടെ സ്ഥിരമായിട്ട് ഒരു കലാപഭൂമിയാക്കാൻ വേണ്ടിയിട്ടുള്ളതിൻ്റെ ഒരു തുടർച്ച എന്ന നിലയ്ക്ക് ആദ്യത്തെ തീരുമാനം ലംഘിച്ചിരിക്കുകയാണ്. എന്നാൽ ആരോപണം അടിസ്ഥാനരഹിതമാണെന്നും ക്യാമ്പസിനെ കാവ്യവൽക്കരിക്കാനാണ് ബി ജെ പിയുടെ ശ്രമമെന്നും സി പി എമ്മും ആരോപിച്ചു. പെരിയ സെൻട്രൽ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് തികച്ചും അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണ് രാഷ്ട്രീയ പ്രേരിതമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇതിനകം പൊതുസമൂഹത്തിന് തന്നെ വളരെ നല്ല ബോധ്യമുള്ള കാര്യമാണ്. സസ്പെൻഷൻ നടപടി പിൻവലിച്ചുകൊണ്ടുള്ള ഉത്തരവ് ലഭിക്കുന്നതുവരെ ക്യാമ്പസിൽ പ്രതീകാത്മക സമരം തുടരാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം. നവമീഡിയ കാസർഗോഡ്. പയ്യന്നൂർ ഇനി രാജ്യത്തിന് സമുദ്രശാസ്ത്രജ്ഞരെ സംഭാവന ചെയ്യുമെന്ന് ഫിഷറീസ് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ. പയ്യന്നൂർ കേന്ദ്രീകരിച്ച് ഫിഷറീസ് സമുദ്ര പഠന സർവകലാശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പയ്യന്നൂരിലേത് കേവലം സെന്റർ മാത്രമല്ല, കോളേജ് കൂടിയാണെന്നും വരും വർഷം കോളേജ് കെട്ടിടം ആരംഭിക്കാനുള്ള പ്രവർത്തനം നടത്തണമെന്നും മന്ത്രി പറഞ്ഞു. സമുദ്ര പഠന സർവകലാശാലയിലൂടെ മികച്ച ശാസ്ത്രജ്ഞരെ വളർത്തിയെടുക്കാനുള്ള പദ്ധതിയാണ് മലബാർ കേന്ദ്രീകരിച്ച് പയ്യന്നൂർ മമ്പലത്തെ യാഥാർത്ഥ്യമാക്കിയ കുഫോസ് സെന്റർ എന്ന് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ പറഞ്ഞു. സെന്റർ എന്നത് പ്രാദേശിക സെന്റർ മാത്രമല്ല, കോളേജ് തന്നെയാണെന്നും റിസർച്ചിനുള്ള കുട്ടികൾ ഉടൻ എത്തിച്ചേരുമെന്നും അടുത്ത വർഷം കോളേജ് ആരംഭിക്കാനുള്ള നടപടികൾ നഗരസഭ മുൻകൈയെടുത്ത് ആരംഭിക്കണമെന്നും മന്ത്രി വ്യക്തമാക്കി. കോളേജ് തന്നെയാണ്, അതും മലബാർ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു പ്രധാന കേന്ദ്രമായിട്ടാണ് പയ്യന്നൂർ കേന്ദ്രമാകുന്നത്. മറ്റു രാജ്യത്ത് തന്നെ ആദ്യത്തെ സർവകലാശാലയാണ്, മത്സ്യവും സമുദ്ര പഠനവും കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു സർവകലാശാല. സമുദ്ര പഠന ഗവേഷണമായിട്ട് രാജ്യത്ത് തന്നെ യൂണിവേഴ്സിറ്റികളില്ല. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി, ഏഷ്യയിലെ തന്നെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി എന്ന നിലയിലേക്ക് ഇത് വരുമ്പോൾ
ഇതിന്റെ അന്നത്തെ ബൈലോ രൂപീകരണവും ഇതിന്റെ പഠനവുമായി ബന്ധപ്പെട്ട് വളരെ വലിയ സ്വപ്നങ്ങളാണ് നമുക്കുള്ളത്. കാരണം മത്സ്യമേഖലയിലെ സാധ്യത പൂർണ്ണമായി ഉപയോഗിക്കണം. അത് മാത്രം പോരാ, സമുദ്രം ഒരു അക്ഷയ ഖനിയാണ്. എന്തോരം വിഭവങ്ങളാണ്, മത്സ്യം മാത്രമല്ല സമുദ്രത്തിലുള്ള വിഭവങ്ങൾ, ധാരാളമായി വിഭവമുണ്ട്. നമുക്കതൊന്ന് ചൂഷണം ചെയ്യാൻ, അതുമായി പഠിക്കാൻ, അത് രാജ്യത്തിന്റെ വികസനത്തിനും പയ്യന്നൂർ എം എൽ എ സി കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ നഗരസഭാ ചെയർമാൻ അഡ്വക്കേറ്റ് ശശി വട്ടക്കോവൽ മുഖ്യാതിഥിയായി. കൗൺസിലർ എം നളിനി, കുഫോസ് വൈസ് ചാൻസലർ പ്രൊഫസർ എ രാമചന്ദ്രൻ, ഡോക്ടർ ബി മനോജ് കുമാർ, രജിസ്ട്രാർ ഡോക്ടർ വി എം വിക്ടർ ജോർജ് തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. നവമീഡിയ പയ്യന്നൂർ. സംസ്ഥാന ഗവൺമെന്റും CPIM ബി ജെ പിക്ക് അനുകൂല നിലപാടാണ് കൈക്കൊള്ളുന്നതെന്ന് RSP സംസ്ഥാന സെക്രട്ടറി AA അസീസ്. നാട്ടിൽ കലാപമുണ്ടാക്കാനാണ് പിണറായി വിജയന്റെ ശ്രമം. പ്രശ്നങ്ങൾ ഉണ്ടായ ശേഷം പ്രതിവിധികൾ കൈക്കൊള്ളുന്നതിന് കാര്യമില്ലെന്നും സ്ത്രീ പ്രവേശന വിഷയത്തിൽ ധൃതി പിടിച്ച സർക്കാർ ഇടപെട്ടത് തെറ്റാണെന്നും അദ്ദേഹം കണ്ണൂരിൽ പറഞ്ഞു. കേരളത്തിൽ ഹിന്ദുക്കൾ മാത്രമല്ലല്ലോ, മറ്റു മതാചാരം ഇവിടെ ഏക സിവിൽ കോഡിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ് BJP നടത്തുക. ആ ഏക സിവിൽ കോഡിന് വേണ്ടിയുള്ള ശ്രമം നടത്തുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് പിണറായി വിജയൻ്റെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിച്ചിരിക്കുന്നത്. അവർ ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ ശബരിമല ഒരു കലാപഭൂമിയാക്കി മാറ്റിയില്ലേ? ഹിന്ദുക്കളും മുസ്ലിങ്ങളും ജാതി മതഭേദമന്യേ അവിടെ പോകുന്ന ഒരു ഹിന്ദു മുസ്ലിം മൈത്രിയുടെ ഒരു സ്ഥാപനമാണ്. ജലകൃഷി മേഖലയിലെ ഉൽപാദനവും ഉൽപാദനക്ഷമതയും പ്രോത്സാഹിപ്പിക്കുന്നതിനായി അക്വാകൾച്ചറൽ ഡെവലപ്മെന്റ് സൊസൈറ്റി പ്രവർത്തനം ആരംഭിച്ചു. പയ്യന്നൂർ തായിനേരിയിൽ ആരംഭിച്ച സൊസൈറ്റിയുടെ ഉദ്ഘാടനം ഫിഷറീസ് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ നിർവഹിച്ചു. കർഷകരെ സഹകരണാടിസ്ഥാനത്തിൽ സംഘടിപ്പിക്കുകയും പുതിയ കർഷകരെയും സംരംഭകരെയും ഈ മേഖലകളിലേക്ക് ആകർഷിക്കുകയും ചെയ്യുകയാണ് അക്വാകൾച്ചർ ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ലക്ഷ്യമിടുന്നത്. പയ്യന്നൂരിൽ തുടങ്ങിയ അക്വാഡിസിന്റെ പ്രവർത്തനം ഫിഷറീസ് മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ ഉദ്ഘാടനം ചെയ്തു. കണ്ടൽ പ്രദേശം മത്സ്യ വളർത്തലിന് നമുക്ക് പറ്റിയ ഇടമാണ്. അപ്പൊ അതിന്റെ തീറ്റയ്ക്കും അതിന്റെ ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുന്നതിലും വലിയ പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ച കണ്ടൽക്കാടുകൾ കൊണ്ട് സമ്പന്നമായ കണ്ണൂർ കാസർഗോഡ് പ്രദേശങ്ങൾ അതിനെ മത്സ്യകൃഷിയിലേക്ക് മാറ്റി ലക്ഷക്കണക്കിന് രൂപയുടെ മത്സ്യസമ്പത്ത് ഉത്പാദിപ്പിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് അതിനെ മാറ്റുക എന്ന് തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിലാണ് അക്വാകൾച്ചർ ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രവർത്തന പരിധി. സി കൃഷ്ണൻ എം എൽ എ അധ്യക്ഷത വഹിച്ചു. TV രാജേഷ് എം എൽ എ, എം രാജഗോപാലൻ തുടങ്ങിയവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KV സുമേഷ്, പയ്യന്നൂർ നഗരസഭാ ചെയർമാൻ ശശി വട്ടക്കോൽ, ടി പുരുഷോത്തമൻ തുടങ്ങിയവർ പങ്കെടുത്തു. നവമീഡിയ പയ്യന്നൂർ. മികവിന്റെ കേന്ദ്രമായി മാടായി GMUP സ്കൂളിൽ കഴിവുത്സവം സംഘടിപ്പിച്ചു. കുട്ടികളുടെ ഭൗതികവും മാനസികവുമായ വികാസത്തിനും ലക്ഷ്യമിട്ടാണ് സ്കൂളിൽ ടാലന്റ് ഡേ സംഘടിപ്പിച്ചത്. കുട്ടികളുടെ കഴിവുകൾ കാണാൻ രക്ഷിതാക്കൾക്ക് പുറമെ ജനപ്രതിനിധികളും സ്കൂളിൽ എത്തിച്ചേർന്നു. ഓരോ കുട്ടിയുടെ ഉള്ളിലും ഓരോ കഴിവുകൾ ഒളിച്ചിരിപ്പുണ്ട്. അത് എന്തെന്ന് കണ്ടെത്തി പ്രോത്സാഹനം നൽകുമ്പോഴാണ് അവർക്ക് ആ മേഖലയിൽ കൂടുതൽ ശോഭിക്കാൻ കഴിയുക. അത്തരം പ്രവർത്തനങ്ങൾക്ക് മാതൃകയാവുകയാണ് മാടായി GMUP സ്കൂളിൽ സംഘടിപ്പിച്ച ടാലന്റ് ഡേ 2018. 1 മുതൽ 7 വരെയുള്ള കുട്ടികളെ പങ്കെടുപ്പിച്ച് നടത്തിയ പരിപാടി ജനപങ്കാളിത്തം കൊണ്ടും ശ്രദ്ധേയമായി. കുട്ടികളുടെ ഭൗതികവും മാനസികവുമായ വികാസത്തിന് തികച്ചും അനുയോജ്യമായ പ്രവർത്തനമായിരുന്നു ടാലന്റ് ഡേ. ഓരോ കുട്ടിയുടെയും കഴിവുകൾ കണ്ടെത്തി അതിലൂടെ അവരുടെ പഠനം ക്രിയാത്മകവും ശാസ്ത്രീയവുമായി മാറ്റുക എന്നതാണ് പരിപാടിയുടെ ലക്ഷ്യം. പെൺകുട്ടികൾക്ക് കലയിൽ അതോടൊപ്പം തന്നെ ശാസ്ത്ര സാമൂഹ്യ ഗണിത പ്രവൃത്തി പരിചയ ഇനങ്ങളിലൊക്കെ കുട്ടികൾ അവരുടെ കഴിവുകൾ തെളിയിച്ചു. കൂടാതെ കലാ സാഹിത്യ ഇനങ്ങളിലും ആയോധന കല, ഒറിഗാമി തുടങ്ങി വ്യത്യസ്ത മേഖലയിലും കുട്ടികൾ കഴിവ് തെളിയിച്ചു. പരിപാടി ഏറെ ശ്രദ്ധേയമായിരുന്നുവെന്ന് മാടായി ഉപജില്ലാ ഓഫീസർ പി അബ്ദുള്ള പറഞ്ഞു. ടാലന്റ് ലാബ് എന്നൊരു പുതിയൊരു സങ്കല്പത്തിലേക്ക് വരുന്ന കാലത്ത് ടാലന്റ് ലാബിൽ നടക്കേണ്ട കാര്യങ്ങൾ മുഴുവൻ നടന്നു കഴിഞ്ഞാൽ നടക്കേണ്ട ടാലന്റ് ഡേ GMUP മാടായി വളരെ നേരത്തെ നടക്കുന്ന സന്തോഷകരമായ ഒരു അറിവാണ് മാടായി സബ്ജില്ല വിദ്യാഭ്യാസ ഓഫീസർമാരെ പങ്കുവെക്കാനുള്ളത്. TV രാജേഷ് MLA, എ സുഹ്രാബി, ഒ രാമചന്ദ്രൻ, രാജേഷ് കടന്നപ്പള്ളി തുടങ്ങി നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. നവമീഡിയ പഴയങ്ങാടി.
കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡ് കയറ്റിൽ ഉപതെരഞ്ഞെടുപ്പിൽ 76.71% പോളിംഗ്. തിരഞ്ഞെടുപ്പ് സമാധാനപരം. നേരത്തെ പഞ്ചായത്ത് അംഗമായിരുന്ന എ രാമചന്ദ്രൻ ജോലി കിട്ടിപ്പോയ ഒഴിവിലേക്കാണ് തിരഞ്ഞെടുപ്പ്. ആകെ 1048 വോട്ടർമാരാണ് വാർഡിലുള്ളത്. 459 സ്ത്രീകളും 345 പുരുഷന്മാരും ഉൾപ്പെടെ 804 പേർ സമ്മതദാനാവകാശം രേഖപ്പെടുത്തി. ശക്തമായ ത്രികോണ മത്സരമാണ് കണ്ണപുരം കയറ്റിൽ വാർഡിൽ നടന്നത്. കഴിഞ്ഞ വർഷം 258 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ LDF സ്ഥാനാർത്ഥി വിജയിച്ചിരുന്നു. വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് കണ്ണപുരം പഞ്ചായത്ത് ഓഫീസിൽ വോട്ടെണ്ണൽ നടക്കും. 15 വിജയിച്ച അംഗത്തിന്റെ സത്യപ്രതിജ്ഞയും ഉണ്ടാവും. മലയോര ജനതയുടെ പ്രിയങ്കരനായ ഗജരാജൻ കരുവഞ്ചാൽ ഗണേശൻ ചെരിഞ്ഞു. വ്യാഴാഴ്ച രാവിലെ 9 മണിയോടെയായിരുന്നു അന്ത്യം. 18 വയസ്സായിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു ഗണേശൻ. ടിമ്പർ മർച്ചന്റ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പുല്ലാട്ട് വക്കച്ചനാണ് ഗണേശന്റെ ഉടമ. തൃശൂരിൽ നിന്നടക്കം വിദഗ്ധരെത്തി ചികിത്സ നൽകിയെങ്കിലും ആനപ്രേമികളെ കണ്ണീരിലാഴ്ത്തി മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. പയ്യന്നൂരിൽ നിന്നും ഗജരാജപട്ടം കരസ്ഥമാക്കിയ ഗണേശൻ ജില്ലക്കകത്തും പുറത്തുമുള്ള ക്ഷേത്രോത്സവങ്ങളിലെ നിറ സാന്നിധ്യമായിരുന്നു. മലയോര മേഖലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും 100 കണക്കിന് ആളുകളാണ് ഗണേശന് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ എത്തിയത്. അസുഖം പിടിപെട്ട് കിടപ്പിലായ ഗണേശനെ കാണാൻ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ കരുവഞ്ചാലിൽ എത്തിയിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ നാട്ടുകാരുടെ പ്രിയങ്കരനായി തീർന്ന ഗണേശൻ ഇനി ഓർമ്മയാണ്. വൈകുന്നേരം 3 മണിയോടെ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ വീട്ടുവളപ്പിലാണ് സംസ്കാരം നടന്നത്. നവമീഡിയ ആലപ്പോട്. CPIM നേതാവും വിസ്മയ പാർക്ക് ചെയർമാനുമായ P വാസുദേവൻ നിര്യാതനായി. 78 വയസ്സായിരുന്നു. മൃതദേഹം തളിപ്പറമ്പ് KKN പരിയാരം ഹാളിലും തുടർന്ന് സ്വദേശമായ പറശ്ശിനിക്കടവിലെ CPIM ലോക്കൽ കമ്മിറ്റി ഓഫീസിലും പൊതുദർശനത്തിന് വെച്ചു. വിദ്യാർത്ഥിയായിരിക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും KSFന്റെയും പ്രവർത്തകനായിരുന്നു. അവിഭക്ത ആന്തൂർ ലോക്കൽ കമ്മിറ്റി അംഗവും സെക്രട്ടറിയുമായിരുന്ന അദ്ദേഹം നിലവിൽ തളിപ്പറമ്പ് ഏരിയ കമ്മിറ്റി അംഗമാണ്. 1967 മുതൽ 1978 വരെ ആന്തൂർ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. മൊറാഴ കല്യാശ്ശേരി സഹകരണ ബാങ്ക്, AKG സഹകരണ ബാങ്ക് ആശുപത്രി, കോഓപ്പറേറ്റീവ് റൂറൽ ബാങ്ക്, തളിപ്പറമ്പ് സഹകരണ കോളേജ് എന്നീ സ്ഥാപനങ്ങളുടെ അമരക്കാരനായും പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തോടുള്ള ആദരസൂചകമായി ആന്തൂർ നഗരസഭാ പ്രദേശങ്ങളിൽ 3 മണി മുതൽ ഹർത്താൽ ആചരിച്ചു. മൃതദേഹം നാളെ രാവിലെ 9 മണിക്ക് പറശ്ശിനിക്കടവ് പൊതുശ്മശാനത്തിൽ സംസ്കരിക്കും. ചെറുപുഴ കോലുവള്ളി നിവാസികൾക്ക് ആദംകുട്ടിയില്ലാത്ത ദിവസത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഒരു കൈയിന് സ്വാധീനം കുറവാണെങ്കിലും കോലുവള്ളിയിലെത്തിയാൽ നാട്ടുകാർക്കിടയിൽ വലിയ സ്വാധീനമാണ് ആദംകുട്ടിക്ക്. ആദംകുട്ടിയുടെ വേറിട്ട കാഴ്ചകളിലേക്ക്. ഇത് ആദംകുട്ടി. ചെറുപുഴ കോലുവള്ളി നിവാസികൾക്ക് ഇദ്ദേഹത്തിന്റെ സഹായമില്ലാതെ ഒരു ദിവസം കടന്നുപോവുക പ്രയാസമാണ്. അധികമാരും ചിന്തിക്കാത്ത വഴികളിലാണ് ആദംകുട്ടിയുടെ ഇരുചക്ര വാഹനത്തിലൂടെയുള്ള യാത്ര. ബലവ്യഞ്ജന സാധനങ്ങളുമായി ആദംകുട്ടി പോകുന്നത് സ്വന്തം വീട്ടിലേക്കല്ല എന്നറിയുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല നമ്മെ ആശ്ചര്യപ്പെടുത്തുക. നാടിനും നാട്ടുകാർക്കും സേവനം ചെയ്യുക മാത്രം ലക്ഷ്യമിട്ടാണ് ആദംകുട്ടിയുടെ ഒരു ദിനം പുലരുന്നത്. 15 വർഷമായി ഈ ദിനചര്യ തുടരുമ്പോൾ കോലുവള്ളിയിലെ നിവാസികൾക്കും ഒരു ദിനചര്യയായി മാറുകയാണ് ആദംകുട്ടിയുടെ സഹായം. അത്യാവശ്യം ആദ്യകാലത്ത് തെല്ലിയുടെ സംശയത്തോടെയാണ് ഇദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ ഏവരും വീക്ഷിച്ചെങ്കിലും അർപ്പണബോധവും സഹായ സന്നദ്ധതയുമെല്ലാം കോലുവള്ളിക്കാർക്ക് പ്രിയങ്കരനായി മാറി ആദംകുട്ടി. ഏത് സമയവും അത്യാവശ്യ ഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് ഒരു കിലോ അരി വീട്ടിൽ തീർന്ന അത് അരി എത്തിക്കാനോ ഒരു കിലോ കോഴി വാങ്ങാനോ അങ്ങനെ നിത്യോപയോഗ സാധനങ്ങൾ എന്ത് വേണമെങ്കിലും ഏത് സമയത്ത് എത്തിച്ചു കൊടുക്കുവാൻ ആദംകുട്ടി തയ്യാറാണ്. അതിനുവേണ്ടി ആദംകുട്ടി വർഷങ്ങളായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്താവശ്യം വന്നാലും ആദ്യം വരുന്ന മുഖം ആദംകുട്ടിയുടെയാണ്. നമ്മുടെ വിശ്വസിക്കുക, പൈസ എന്തെങ്കിലും സാമ്പത്തികമാണെങ്കിലും ഇനി എത്ര പൈസ ഉണ്ടെങ്കിലും എവിടെ കൊടുക്കാനോ വാങ്ങാനോ എന്തിനും നമ്മൾ ഏൽപ്പിച്ചാൽ നമുക്ക് ധൈര്യമായിട്ട് കൊടുത്തുവിടാം. വാഹനങ്ങൾ കിട്ടാതെ വഴിയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ പോലും രാപ്പകൽ ഭേദമില്ലാതെ വീട്ടിലെത്തിക്കാനും ആദംകുട്ടി തയ്യാർ. തലച്ചുമട് ജോലി ചെയ്യാൻ പറ്റാതായതോടെയാണ് സഹായ പ്രവർത്തനങ്ങൾ തൊഴിൽ മേഖലയായി സ്വീകരിച്ചതെന്നും നാട്ടുകാർക്ക് നൽകുന്ന സേവനത്തിലൂടെയാണ് താനും കുടുംബവും പുലരുന്നതെന്നും ഇദ്ദേഹം പറയുന്നു. ഞാനാദ്യം തലച്ചമടൊക്കെ ആയിരുന്നു. തലച്ചമട് ഇങ്ങനെ പിന്നെ തലച്ചമട് പറ്റാതായി പിന്നെ ഇങ്ങനെ വണ്ടിയാക്കി വണ്ടിയിൽ ഇങ്ങനെ എല്ലാ വീട്ടിൽ സാധനം കൊണ്ടു കൊടുക്കലും അങ്ങനെ വീട്ടിൽ സാധനം കൊണ്ടു കൊടുക്കലും അങ്ങനെയൊക്കെയായി. ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനൊക്കെ ആൾക്കാർക്ക് വന്ന് പെട്ടുപോയി ഞാൻ പോയി കൂട്ടിക്കൊണ്ടിരും. എല്ലാവർക്കും ഒരു വേറെയുള്ള പണിയാണ്, എല്ലാവർക്കും സമയം ലാഭം. ഇപ്പം എല്ലാവരും ജോലിക്കാരും തിരക്കുകളിലാണ്. ഇപ്പം എന്നെ വിളിച്ച് പറയും, ഞാൻ സാധനം കൊണ്ടു കൊടുക്കും. വേറെ അങ്ങനെയൊക്കെയാണ് ഞാൻ ഭാര്യയും മക്കളൊക്കെ ജീവിച്ചു പോകുന്നത്. ഈ ദൃശ്യങ്ങളെല്ലാം നാം കണ്ടുകൊണ്ടിരിക്കുമ്പോഴും സ്വന്തം വാഹനവുമായി ആർക്കെങ്കിലും വേണ്ടി സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കാം ആദംകുട്ടി. നവമീഡിയ ചെറുപുഴ.
ബ്രൂവറി ഡിസ്റ്റിലറി വിഷയത്തിൽ മുഖ്യമന്ത്രിയും എക്സൈസ് മന്ത്രിയും നടത്തിയ അഴിമതി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് UDF ഇരിക്കൂർ നിയോജക മണ്ഡലം കമ്മിറ്റി ആലക്കോട് ധർണ സംഘടിപ്പിച്ചു. KC ജോസഫ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം ചെയർമാൻ തോമസ് വക്കത്താനം, അഡ്വക്കേറ്റ് സോണി സെബാസ്റ്റ്യൻ, PT മാത്യു, ഡോക്ടർ ഫിലോമിന KV, സജി കുറ്റ്യാനിമറ്റം എന്നിവർ ധർണയിൽ സംസാരിച്ചു. ശബരിമല സ്ത്രീപ്രവേശനത്തിൽ പ്രതിഷേധിച്ച് ചീമേനിയിൽ നാമജപയാത്ര സംഘടിപ്പിച്ചു. അയ്യപ്പ ഭക്തരുടെ നേതൃത്വത്തിലാണ് ജപയാത്ര സംഘടിപ്പിച്ചത്. പ്രമുഖ ആധ്യാത്മിക പ്രഭാഷകൻ ബാലകൃഷ്ണൻ പുത്തൂർ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ഏതെങ്കിലും സഹോദരിമാർ ശബരിമലയിൽ കയറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചിട്ടുണ്ടോ? ഇതിനു മുൻപ് ഇപ്പോൾ പറയുന്നു, സഹോദരിമാർ കേരളത്തിൽ ഏതെങ്കിലും സഹോദരിമാർ ഞങ്ങൾക്ക് ശബരിമലയിൽ പ്രവേശിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹർജി ഏതെങ്കിലും കോടതിയിൽ കൊടുത്തിട്ടുണ്ടോ? നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇന്നലെ ഈ സമരത്തിനെതിരെ ഞാൻ രാഷ്ട്രീയമൊന്നും പറയുന്നില്ല, രാഷ്ട്രീയമൊന്നും ഇതിലില്ല. കുഞ്ഞിമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവം സംഗീതജ്ഞൻ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. PTA വൈസ് പ്രസിഡന്റ് കെ മുകുന്ദൻ അധ്യക്ഷനായിരുന്നു. എ ജയചന്ദ്രൻ, ഡോക്ടർ ജിനേഷ് കുമാർ രമം, KV രാജൻ, TV ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. സ്ത്രീകളെ പള്ളിയിൽ കയറ്റണമെന്ന കോടിയേരിയുടെ പ്രസ്താവന കലാപം സൃഷ്ടിക്കാനെന്ന് KPCC പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ശബരിമല വിഷയത്തിൽ കോൺഗ്രസ് വിശ്വാസികൾക്കൊപ്പം, CPIM ശ്രമം സമാധാന അന്തരീക്ഷം തകർക്കാനെന്നും മുല്ലപ്പള്ളി. വിദ്യാർത്ഥി മാപ്പപേക്ഷിച്ചിട്ടും കോളേജിൽ തിരിച്ചെടുത്തില്ല. തിരിച്ചെടുക്കൽ വൈസ് ചാൻസലറുടെ വിദേശ പര്യടനത്തിന് ശേഷം. കേന്ദ്ര സർവകലാശാലയിലെ വിദ്യാർത്ഥി പ്രശ്നം രാഷ്ട്രീയവൽക്കരിക്കാനും നീക്കം. പയ്യന്നൂർ ഇനി രാജ്യത്തിന് സമുദ്രശാസ്ത്രജ്ഞരെ സംഭാവന ചെയ്യുമെന്ന് മന്ത്രി ജെ മേഴ്സിക്കുട്ടി. പയ്യന്നൂരിലേത് കേവലം സെന്റർ മാത്രമല്ല, കോളേജ് കൂടിയെന്ന മന്ത്രി. കോളേജ് കെട്ടിട പ്രവൃത്തി നഗരസഭ മുൻകൈയെടുത്ത് നടത്തണമെന്നും മന്ത്രി. RSP സംസ്ഥാന സെക്രട്ടറി AA അസീസ്, പിണറായിയുടെ ശ്രമം നാട്ടിൽ കലാപമുണ്ടാക്കാനാണെന്നും അസീസ്. ബുള്ളറ്റിൻ പൂർണ്ണമാവുന്നു. മുൻ വാർത്തകൾക്കും ദൃശ്യങ്ങൾക്കും www.navmediakerala.com സന്ദർശിക്കുക. നവമീഡിയ ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ലഭ്യമാണ്.